Hello, welcome back to my channel for the sake of love and peace. കഴിഞ്ഞ ദിവസം ഞാൻ കോട്ട് വായിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഐ വുഡ് ലൈക്ക് ടു ഷെയർ ഇറ്റ് വിത്ത് യു. ഓക്കെ, എ വെഡ്ഡിംഗ് റിംഗ് ഈസ് ദ സ്മോളസ്റ്റ് ഹാൻഡ്കഫ് എവർ മെയ്ഡ്. അതായത് വെഡ്ഡിങ് റിങ് നമുക്ക് കല്യാണത്തിന് മോതിരമാറ്റം, അതിൽ ആണായാലും പെണ്ണായാലും ആ കയ്യിലിടുന്ന മോതിരത്തെ ഒരു ഹാൻഡ് കഫിനോട് ഉപമിച്ചിരിക്കണം. എ വെഡ്ഡിംഗ് റിങ് ഈസ് ദ സ്മോളസ്റ്റ് ഹാൻഡ് കഫ് ദറ്റ് എവർ മെയ്ഡ്. സോ തിങ്ക് ഡീപ്പ്, ചൂസ് യുവർ present mate carefully and sentence yourself wisely to avoid prison break. അതായത് നമ്മൾ കല്യാണം കഴിക്കാൻ സെലക്ട് ചെയ്യുന്ന ആളെ നന്നായിട്ട് ആലോചിച്ചും നോക്കിയും കണ്ടൊക്കെ സെലക്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഹ്യൂമറസ് വേ ഓഫ് ടോക്കിംഗ് കോട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. ഓക്കെ, താങ്ക് യു.